നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് അതല്ലെങ്കിൽ ടെൻഷൻ വരുന്ന സമയത്ത് ഇതേപോലെയൊക്കെ വിരലുകളുടെ ഞെട്ടൊടിക്കാറുണ്ടോ? പലർക്കുമുള്ളൊരു ശീലമാണത്. എന്നാൽ പലർക്കും ഒരു സംശയം കൂടിയുണ്ട്. ഇങ്ങനെ വിരലുകളുടെ ഞെട്ടൊടിച്ചു കഴിഞ്ഞാൽ അവർക്ക് സന്ധിവാതം വരുമോ എന്നുള്ളത്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? നമ്മുടെ വിരലുകളുടെയൊക്കെ ജോയിന്റുകൾക്കിടയിൽ സൈനോയിൽ ഫ്ലൂയിഡ് എന്നറിയപ്പെടുന്ന ഒരു ദ്രാവകമുണ്ട്. ഇതിൽ നൈട്രജൻ പോലുള്ള ഗ്യാസുകളുമുണ്ട്. നമ്മൾ സോഡയൊക്കെ പൊട്ടിക്കുമ്പോൾ അതിൽ ബബിൾസ് വന്ന പോലെ നമ്മൾ ഞെട്ടൊടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ സ്പേസ് രൂപാന്തരപ്പെടുകയും ഈ സ്പേസിലേക്ക് ഈ സൈനോയിൽ ഫ്ലൂയിഡിലുള്ള ഗ്യാസുകൾ ബബിൾ പോലെ ഫോം ചെയ്തിട്ട് അവിടെ വന്നിട്ട് പൊട്ടുകയും ചെയ്യും. ഈ ശബ്ദമാണ് നമ്മൾ ഞെട്ടൊടിക്കുമ്പോൾ കേൾക്കുന്നത്. ഇത് ഒരിക്കലും എല്ലുകൾ തമ്മിൽ പറയുന്ന ശബ്ദമല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഞെട്ടൊടിച്ചുകൊണ്ടൊന്നും ഒരിക്കലും നമുക്ക് സന്ധിവാതം വരില്ല. എന്നാൽ ഇതൊരു ശീലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജോയിന്റുകൾക്കൊക്കെ സ്വെല്ലിംഗ് വരാനും അതുപോലെ തന്നെ ഈ കൈവിരലുടെയൊക്കെ ശക്തി കുറഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ സ്ട്രോങ് ആയിട്ട് ഗ്രിപ്പ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും.